ജീവിതത്തിലെ യഥാർത്ഥ നിമിഷങ്ങൾ നമ്മെ കുറെ കൂടെ നല്ലവരാക്കട്ടെ. തിരക്കേറിയ ഒരു ദിനം അമ്മയുടെ ഒരു ചിരി നമ്മെ ശാന്തമാക്കിയതുപോലെ ഈ ദിവസങ്ങൾ നമ്മിൽ ശാന്തിയും സമാധാനവും നിറയട്ടെ. ജോലി തിരക്കുകളുടെ ഇടയിൽ ഒരു സഹപ്രവർത്തകന്റെ ചെറിയൊരു സഹായം നമ്മുടെ ഹൃദയത്തെ തൊട്ടതുപോലെ മറ്റുള്ളവരിലേക്കും ആ നന്മ പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. സ്നേഹം, ദയ, പങ്കിടൽ എന്നിവയാണ് ഇന്നത്തെ കാലത്തെ വിലയേറിയ സമ്മാനങ്ങൾ. നമുക്ക് ലഭിച്ച കഴിവുകളെ തിരിച്ചറിയുവാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും അവരുടെ ജീവിതത്തിലെ ഇരുളുകളിൽ വെളിച്ചമാകുവാനും ഈ ദിനങ്ങൾ നമുക്ക് സാധിക്കട്ടെ. ഈ ഒരുക്ക ദിന